ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. പ്രഭുജി ഹരേ കൃഷ്ണ. പ്രണാമം പ്രഭുജി ഹരേ പ്രണാമം കൃഷ്ണ. മാതാജി. പ്രണാമം. ശ്രീകൃഷ്ണ, എല്ലാവർക്കും എന്റെ പ്രണാമം. പ്രണാമം പ്രഭുജി. പ്രണാമം. പ്രണാമം. എല്ലാവർക്കും എന്റെ പ്രണാമം. പ്രണാമം പ്രഭുജി. പ്രണാമം. ഒരു പ്രണാമം. ഓം അജ്ഞാനാതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനാശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാ മഹ്യം ദദാതി സുഖദാന്തികം. വന്ദേഹം ശ്രീഗുരു ശ്രീയുതപദകമലം ശ്രീഗുരുൻ വൈഷ്ണവംശ്ച ശ്രീരൂപം സാഗ്രജാതം സഗണരഘുനാഥാന്വിതം തം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാൻ സാഗണലളിതാ ശ്രീവിശാഖാന്വിതാംശ്ച നമ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനെ ഇതി നാമിനെ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ഹേ കൃഷ്ണ കരുണാ സിന്ധു ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാന്ത രാധാകാന്ത നമോസ്തുതേ. സപ്തകാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യ ഏവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും എന്റെ പ്രണാമം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പൊ ഇന്നത്തെ അധ്യായം 14-ാമത്തെ അധ്യായം. ഭഗവത്ഗീത അധ്യായം 14, ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങൾ. അപ്പോ 13-ാമത്തെ അധ്യായത്തില് നമ്മള് എന്തൊക്കെ കഴിഞ്ഞു എന്നുള്ള ഒരു ഫീഡ്ബാക്ക് നോക്കാം. 13-ാമത്തെ അധ്യായത്തിലെ 1-ാം ശ്ലോകം അർജുനൻ ചോദിക്കുകയാണ്, 6 ചോദ്യങ്ങൾ ചോദിക്കുകയാണ്. അപ്പൊ അതിന്റെ വേർഡ്സ് എല്ലാം നല്ല കറക്റ്റ് ആയിട്ട് മനസ്സിലാക്കി വെക്കണം. പ്രകൃതി, പുരുഷൻ, ക്ഷേത്രം, ക്ഷേത്രജ്ഞൻ, ജ്ഞാനം, ജ്ഞേയം. അപ്പൊ ഈ 6 ചോദ്യങ്ങളുടെ ഉത്തരമാണ് ഭഗവാൻ പറയുന്നത്. ഇതൊക്കെ എന്താണെന്നുള്ളതും ഭഗവാൻ അർജുനന് മനസ്സിലാക്കി കൊടുക്കുകയാണ്. അതിനുശേഷം 2 മുതൽ 7 വരെ 3, 4 എന്നീ ചോദ്യങ്ങൾക്ക് കൃഷ്ണൻ ഉത്തരം നൽകുന്നു. ക്ഷേത്രവും ക്ഷേത്രജ്ഞനെ കുറിച്ചിട്ട് ഭഗവാൻ അതിനുള്ള ഉത്തരം നൽകുകയാണ്. 8 മുതൽ 12 വരേക്കും ജ്ഞാനത്തിന്റെ പ്രക്രിയയും മോക്ഷവും. 13 മുതൽ 19 വരേക്കും അറിയേണ്ടത് ജ്ഞാനം, ജ്ഞേയം. ജ്ഞാനം എന്താണ്, ജ്ഞേയം എന്താണ് എന്നുള്ളതല്ല. അതിനുശേഷം പ്രകൃതി, പുരുഷൻ. 20 മുതൽ 26 വരെ പ്രകൃതി എന്താണ്, പുരുഷൻ എന്താണ്, പ്രകൃതിയുടെ ത്രിഗുണങ്ങളുടെ അന്യോന്യ ബന്ധം എന്താണ്.
അതിനുശേഷം 27 മുതൽ 35 വരെ ജ്ഞാനചക്ഷുഷ്. അപ്പൊ ശരിയായിട്ടുള്ള വ്യൂ പോയിന്റ്, അറിവിന്റെ ദർശനം. അപ്പൊ നിങ്ങൾ ഈ ചാപ്റ്റർ എത്ര പ്രാവശ്യം വായിച്ചു? 13ാമത്തെ ചാപ്റ്റർ പ്രാവശ്യം എന്താണ്? ഒരു പ്രാവശ്യമായി. 1-2 പ്രാവശ്യം വായിച്ചുകൊണ്ടിരിക്കുക. അപ്പോഴാണ് അതിന്റെ പോയിന്റ് എല്ലാം കറക്റ്റ് നമുക്ക് മനസ്സിലാക്കുന്നത്. അപ്പൊ നമ്മുടെ കയ്യിൽ ഒരു ചെറിയ ബുക്ക് ഉണ്ടെങ്കിൽ നമുക്ക് ഇതെല്ലാം നോട്ട് ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പൊ ആ നോട്ട് അതുമാതിരി നമ്മൾ ക്ലാസ് എടുക്കണതിന്റെ പോയിന്റ്സ് ഒക്കെ എഴുതി വെക്കുക. നമ്മൾ ഭഗവത്ഗീത വായിക്കുന്ന ചാപ്റ്റർ വായിക്കുമ്പോൾ എന്തൊക്കെയാണോ പ്രധാനപ്പെട്ട തോന്നുന്നതെല്ലാം നോട്ട് ചെയ്ത് വെക്കുക. അപ്പൊ ഇത്രയും നോട്ട് ചെയ്ത് വെക്കുമ്പോ തന്നെ അതന്നെ 2-3 പ്രാവശ്യം റിപ്പീറ്റ് ആയിട്ട് വായിച്ചുകൊണ്ടിരുന്നാല് പെട്ടെന്ന് ഉത്തരം എഴുതാൻ പറ്റും. ഇനി 14ാമത്തെ അധ്യായത്തിലാണെങ്കിൽ എന്തൊക്കെയാണെന്നുള്ളത് നോക്കാം. 1 മുതൽ 4 വരെ ജീവാത്മാക്കളുടെ മുക്തിയും ബന്ധനവും. അപ്പൊ എങ്ങനെയാണ് ജീവാത്മാക്കളുടെ മുക്താവസ്ഥ, എങ്ങനെയാണ് ബദ്ധാവസ്ഥ എങ്ങനെയാണ്? 5 മുതൽ 9 വരേക്കും ത്രിഗുണങ്ങളാൽ ശുദ്ധാത്മാവിന്റെ ബന്ധനത്തിന്റെ വിവരണം. ആ ബന്ധനത്തിന്റെ വിവരണങ്ങളാണ് 5 മുതൽ 9 വരെ. അതുമാതിരി 10 മുതൽ 13 വരെ ഒരു വ്യക്തിക്കുള്ളിലെ ഗുണത്തിന്റെ മേൽക്കോയ്മ. അപ്പോ ത്രിഗുണങ്ങളുടെ ആ വ്യത്യസ്തത ഓരോ ജീവനിലും അത് വ്യത്യസ്ത രീതിയിലാണ് അത് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്, അവരുടെ കർമ്മം അനുസരിച്ച്. അതാണ് പറയുന്നത്. 14 മുതൽ 18 വരെ ആ ഗുണങ്ങൾക്കുള്ളിലെ പ്രവർത്തനങ്ങളും മരണവും. ആ ഗുണത്തിനനുസരിച്ച് പ്രവർത്തിച്ച് അതിനനുസരിച്ച് മരിക്കുന്നു. 19 മുതൽ 27 വരേക്കും ഗുണങ്ങൾക്കും അതീതമായിട്ടുള്ള ആ ഗുണാതീതമായിട്ടുള്ള അവസ്ഥയിലേക്ക് എത്തിച്ചേരുന്നു. അപ്പോ ജീവാത്മാക്കളുടെ മുക്തിയും ബന്ധനവും. 1 മുതൽ 4 വരെയുള്ള ശ്ലോകമാണ് ജീവാത്മാക്കളുടെ മുക്തിയും ബന്ധനത്തിനെ കുറിച്ചിട്ട് പറയുന്നത്. ഒന്നാമത്തെ ശ്ലോകം, പരമദിവ്യോത്തമ പുരുഷൻ പറഞ്ഞു, എന്തെന്നറിഞ്ഞുകൊണ്ടാണോ ഋഷികളെല്ലാം പരിപൂർണത നേടിയിട്ടുള്ളത്, സർവോത്കൃഷ്ടമായിട്ടുള്ള ആ പരമജ്ഞാനത്തെ പറ്റി ഞാൻ വീണ്ടും നിന്നോട് പറയാം. അപ്പൊ എങ്ങനെയാണ് ആ ഋഷികൾ നമ്മളുടെ ഈ ലോകത്ത് ഇതിനു മുമ്പ് ജീവിച്ചിരുന്ന ആ സത്വഗുണ പ്രധാനവും അതിനതീതമായിട്ടുള്ള അവസ്ഥയിലേക്കും എത്തിച്ചേർന്നിട്ടുള്ള ആ ഋഷിമാരുടെ ആ പരിപൂർണ, അതായത് മുക്താവസ്ഥ അവരെങ്ങനെ നേടിയിട്ടുണ്ട് എന്നതിനെ പറ്റി, ആ ജ്ഞാനം, പരമമായിട്ടുള്ള ആ ജ്ഞാനം പറ്റിയാണ് ഭഗവാൻ കൃഷ്ണൻ അർജുനനോട് പറഞ്ഞു കൊടുക്കുന്നത്. അപ്പോൾ ഈ ജ്ഞാനത്തിൽ ഉറച്ചു നിൽക്കുന്നത് കൊണ്ട് എന്റേതിന് സമാനമായ അതീന്ദ്രിയ ഭാവത്തെ പ്രാപിക്കുവാൻ കഴിയും. അങ്ങനെ ഉറച്ചു നിന്നു കഴിഞ്ഞാൽ ഒരുവൻ സൃഷ്ടികാലത്ത് ജനിക്കുന്നുമില്ല, പ്രളയകാലത്ത് ആകുല ചിത്തനാകുന്നുമില്ല. അപ്പോൾ ആ അതീന്ദ്രിയ അവസ്ഥ, അതായത് മുക്താവസ്ഥയിൽ പ്രാപിച്ചു കഴിഞ്ഞാല് നമുക്ക് ഈ പ്രകൃതിയുമായിട്ടുള്ള ആ ബന്ധം അറുത്തു പോകുന്നു, അതായത് അറ്റുപോകുന്നു. ആ ജീവചക്രത്തിൽ നിന്ന് അറ്റുപോകുന്ന ആ ജീവന് ഒരിക്കലും പിന്നീട് സൃഷ്ടികാലത്ത് ഇവിടേക്ക് വരേണ്ടതായിട്ടുമില്ല. അതേപോലെ പ്രളയകാലത്ത് ആകുലചിത്തനാകുന്നു ഇല്ല. എന്തെന്നാൽ അവര് ഈ ജീവചക്രം ഭേദിച്ചിട്ട് ആ അതീന്ദ്രിയ അവസ്ഥയിലേക്ക് എത്തുന്നു എന്ന് പറയുന്നു. അതായത് ഭഗവാന്റെ ധാമത്തില് എത്തുമ്പോൾ ആ ഭഗവാന് സമാനമായിട്ടുള്ള ആ ശരീരാവസ്ഥകളാണ് ഉള്ളതെന്ന് പറയുന്നു. അപ്പൊ ഇതില് ഈ പിക്ചർ കണ്ടോ നിങ്ങളെല്ലാവരും? കണ്ടോ? എല്ലാവരും? അതില് ആ ഭഗവാൻ ഇരിക്കുന്നുണ്ട്. ആ ഭഗവാന് സമാനമായിട്ടുള്ള ആളുകളെയാണ് അതിന്റെ തൊട്ടടുത്തുള്ളവരൊക്കെ കാണുന്നത്. കണ്ടില്ലേ? ആ ഭഗവാൻ എങ്ങനെയാണോ അതിന് സമാനമായിട്ടുള്ള ഒരവസ്ഥയാണ് മറ്റുള്ളവർക്കും. അതേ അവസ്ഥയാണ് ഭഗവാൻ അവർക്ക് കൊടുക്കുന്നത്, അതേ ശരീരം.
ഭഗവാന്റെ ശരീരം അതീന്ദ്രിയമായിട്ടുള്ള ആ ശരീരം അവർക്ക് കൊടുക്കുന്നു. അതേപോലെ തന്നെ വൈകുണ്ഠത്തിലാണെങ്കിലും പറയുന്നു ആ ശരിയായിട്ടുള്ള ആ ചതുർബാഹു രൂപമായിട്ടുള്ള ആ ഭഗവാന്റെ ചതുർഭുജ രൂപം തന്നെയാണ് ആ വരുന്ന ആ മുക്താത്മാക്കൾക്ക് കൊടുക്കുന്നത്. സാരൂപ്യം അവസ്ഥ. അതിനുശേഷം ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങൾ 1, 2 അതില് ആമുഖവും ഈ ജ്ഞാനത്തിന്റെ മഹത്വവൽക്കരണവും ഈ അധ്യായത്തിൽ നിന്ന് മനസ്സിലാക്കുന്നത്, അതായത് കൃഷ്ണനെ പോലെ മുക്തിയും അതീന്ദ്രിയ സ്വഭാവവും കൈവരിക്കാൻ ഒരാളെ സഹായിക്കുന്നു. അപ്പോൾ ആ ഭഗവാനിൽ നിന്ന് തന്നെയാണ് മുക്തിയും, ഭഗവാനിൽ നിന്ന് തന്നെയാണ് അതീന്ദ്രിയ സ്വഭാവവും നമ്മൾക്ക് കൈവരിക്കുവാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്. ഈ ജ്ഞാനം നേടിയത് കൊണ്ടാണ് അനേകം ഋഷിമാർ ആ പരിപൂർണതയിൽ എത്തുന്നത്. അതായത് ബദ്ധാവസ്ഥ മാറിക്കഴിഞ്ഞാൽ, അതായത് അജ്ഞാനമായിട്ടുള്ള ആ അവസ്ഥ മാറിക്കഴിഞ്ഞാല് പിന്നെ നമ്മളുടെ എന്തില്ല, ഒരു തരത്തിലുള്ള മിസ്റ്റേക്സും ഇല്ല. അവർ എല്ലാവരും എന്താണ്, പരിപൂർണ അവസ്ഥയിലേക്ക് എത്തിച്ചേർന്നിരിക്കുന്നു. അത്തരം മുക്ത ആത്മാക്കളാണ് ഋഷിമാർ. അവരാണ് പരിപൂർണതയിൽ എത്തിച്ചേർന്നിരിക്കുന്നത്. മമ യോനിർ മഹത് ബ്രഹ്മ തസ്മിൻ ഗർഭദദാമ്യഹം സംഭവ സർവഭൂതാനാം തതോ ഭവതി ഭാരത. അല്ലയോ ഭാരത, ബ്രഹ്മം എന്ന് പറയപ്പെടുന്ന സമഗ്ര ഭൗതിക സത്യത്രേ ജനനത്തിന് ഹേതു. അത് എന്നിൽ നിന്ന് ഗർഭം ധരിച്ച് സകല ജീവജാലങ്ങൾക്കും ജന്മം കൊടുക്കുന്നു. അപ്പോൾ ആ ഭഗവാന്റെ വിസ്തരണമാണ് എന്ത്, ബ്രഹ്മം. ആ ഭഗവാനിൽ നിന്ന് വന്നിട്ടുള്ളതാണ് ബ്രഹ്മം. ഭഗവാന്റെ വിസ്തരണമാണ് ബ്രഹ്മം എന്ന് പറയുന്നതും പരമാത്മാവ് എന്ന് പറയുന്നതും. അപ്പോൾ ഇതേ ശ്ലോകങ്ങൾ തന്നെ എന്തിലുണ്ട്, ഭാഗവതത്തിലും നമുക്ക് കാണുവാൻ വേണ്ടിയിട്ട് സാധിക്കും. 1-ാമത്തെ സ്കന്ധത്തില്. പതന്തി തത്വസ്ഥ വിദഗ്ധ തത്വം ജ്ഞാനമദ്വയം ബ്രഹ്മേതി പരമാത്മേതി ഭഗവാനേതി ഉച്യതി. അപ്പോൾ ആ ഭഗവാനിൽ നിന്ന് തന്നെയാണ് ബ്രഹ്മവും അതേപോലെ തന്നെ പരമാത്മാവും ഉണ്ടായിട്ടുള്ളത്. അതെല്ലാം ആ ഭഗവാന്റെ വിസ്തരണമാണ് എന്ന് ഭാഗവതത്തിലെ 1-ാമത്തെ സ്കന്ധത്തില് നമുക്ക് എടുത്തു നോക്കി കഴിഞ്ഞാല് കാണാൻ സാധിക്കും. 4-ാമത്തെ ശ്ലോകം. സർവയോനിഷു കൗന്ദേയ മൂർത്തയ സംഭവന്തിയ താസാം ബ്രഹ്മ മഹത് യോനി അഹം ബീജപ്രദപിത. ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ശ്ലോകമാണ്. അതായത് ഹേ കുന്തിപുത്ര, നാനാരൂപേണയുള്ള ജീവവർഗങ്ങൾക്കെല്ലാം ഈ ഭൗതിക പ്രകൃതിയിൽ ജന്മമെടുക്കുവാൻ അവസരം നൽകിയത് ഞാനാണ്. അവയുടെ ബീജപ്രദാതാവായിട്ടുള്ള പിതാവും ഞാൻ തന്നെയാണ്. അപ്പോൾ എല്ലാവർക്കും അവരവരുടേതായിട്ടുള്ള കർമ്മങ്ങൾക്ക് അനുസരിച്ച ആ ശരീരവും അതിന് പ്രവർത്തിക്കാൻ പറ്റിയ ആ തലം, അതായത് പ്ലാറ്റ്ഫോം, അതും നൽകുന്നത് എല്ലാം തന്നെ ഭഗവാനാണ്. അപ്പൊ ഭഗവാനിൽ നിന്ന് തന്നെയാണ് എന്ത് വന്നിട്ടുള്ളത്, പ്രകൃതിയും ജീവവർഗങ്ങൾക്ക് അവരുടെ കർമ്മങ്ങൾക്ക് അനുസൃതമായിട്ടുള്ള ഇച്ഛയ്ക്കൊത്ത, അവർക്ക് അവരുടെ ആഗ്രഹം നിറവേറ്റുവാൻ വേണ്ടിയിട്ടുള്ള ഇച്ഛയ്ക്കൊത്ത ശരീരവും അവർക്ക് നൽകുന്നത് ഭഗവാനാണ്. എല്ലാ സർവഭൂതങ്ങളുടെയും സർവ ജീവജാലങ്ങളുടെയും പിതാവ്, അതായത് ആ ബീജം, അതിന്റെ ഉത്ഭവത്തിന് കാരണമായിട്ടുള്ളത് ആ ഭഗവാൻ തന്നെയാണ് എന്ന് നമ്മൾ അറിയണം. എങ്കിൽ പോലും ശരിയായിട്ടുള്ള ആ കർത്തൃത്വം ഒരിക്കലും ഭഗവാനിലേക്ക് വരുന്നില്ല. എന്തെന്നാൽ എല്ലാ ജീവജാലങ്ങളും അവരുടെ കർമ്മത്തിന് അനുസൃതമായിട്ടുള്ള ആ ശരീരവും ആ പ്രവർത്തിക്കാനുള്ള പ്ലാറ്റ്ഫോമും ഇതൊക്കെയാണ്, ആ തലവും
ആ പ്രകൃതിയും ഒക്കെയാണ് ഭഗവാൻ കൊടുക്കുന്നത്. അതായത് നമുക്ക് എന്താണ് ഒരു പോസ്റ്റ്മാൻ നമ്മൾക്ക് അയച്ചിട്ടുള്ള കത്തുകളും ഇതെല്ലാം നമുക്ക് കൊണ്ടു തരുന്നു. പക്ഷെ ഒരിക്കലും അതെല്ലാം വരുന്നത് എവിടെ നിന്നാണ്? പോസ്റ്റ്മാനിൽ നിന്നല്ലല്ലോ വരുന്നത്. നമ്മൾക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ അത് നമ്മൾ എഴുതിയിട്ട് അതിന് റിപ്ലൈ എന്തെങ്കിലും വരുന്നതായിരിക്കാം. അതേപോലെ തന്നെ നമ്മളുടെ ഇച്ഛയ്ക്കൊത്തവണ്ണമാണ് എന്ത് ലഭിക്കുന്നത്? നമ്മളുടെ ശരീരവും നമുക്ക് പ്രവർത്തിക്കുവാനുള്ള ആ തലവും എല്ലാം ലഭിക്കുന്നത് നമ്മൾ തന്നെയാണ് അതിന് കാരണക്കാരൻ. ഭഗവാൻ അതിനുള്ള സൗകര്യം ഉണ്ടാക്കി തരുന്നതെന്ന് മാത്രം. അതെല്ലാം തന്നെ എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? അതെല്ലാം തന്നെ ഭഗവാനിൽ തന്നെയാണ് സ്ഥിതി ചെയ്യുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ആത്യന്തികമായിട്ട് അതിന്റെ പിതാവ് ഭഗവാൻ തന്നെയാണ്. ആത്മാവ് എങ്ങനെ ഭൗതിക ലോകത്തിലേക്ക് വരികയും ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളാൽ സ്ഥാപിക്കപ്പെടുകയും ചെയ്യുന്നു എന്നതാണ്. അതായത് ആത്മാവിന്റെ ഭാവം എന്ന് പറഞ്ഞാൽ എന്താണ്? കഴിഞ്ഞ അധ്യായത്തിൽ കണ്ടത് ആത്മാവിന്റെ സ്വതവേയുള്ള ഭാവം എന്ന് പറഞ്ഞാൽ എന്താണ്? സപ്തഗുണം. എന്താണ്? സപ്തഗുണം. ആനന്ദഭാവമാണ് ആത്മാവിന്. ആത്മാവിന്റെ സ്വതസിദ്ധമായിട്ടുള്ള ഭാവം എന്ന് പറയുന്നത് ആനന്ദഭാവമാണ്. അത് നമ്മൾ കഴിഞ്ഞ അധ്യായത്തില് നമ്മള് പഠിച്ചതാണ്, കണ്ടതാണ്. ആ ആത്മാവ് പ്രകൃതിയിലേക്ക് വരുമ്പോൾ, അതായത് ആ പലതരത്തിലുള്ള കർമ്മങ്ങളുടെ വാസനകൾ, ത്വരകൾ ഇതെല്ലാം തന്നെ ആത്മാവിനെ എങ്ങനെയാണ് അഗ്നിയെ പുക മറയ്ക്കുന്നത്? പുകയാൽ എങ്ങനെ അഗ്നി മറഞ്ഞിരിക്കുന്നു, അതുപോലെ ആത്മാവിനെ പുകയാൽ മറിഞ്ഞിരിക്കുന്ന പോലെ ആ ഒരു ബദ്ധാവസ്ഥ ആത്മാവിനെ പൊതിയുന്നു. ഒരാവരണം പോലെ ആത്മാവിനെ പൊതിയുന്നു. അതായത് ഭൗതിക പ്രകൃതി മാതാവാണ്, ജീവാത്മാവിന് അത് ശരീരം നൽകുന്നു. അത് എന്തുകൊണ്ടാണ് ശരീരം നൽകുന്നത്? ആ ബദ്ധ ആത്മാവിന് അതിന് പ്രവർത്തിക്കാൻ പറ്റിയ ഒരു തലവും അതിന് ആ കർമ്മത്തിനനുസരിച്ച് ജീവിക്കുവാൻ വേണ്ടിയിട്ടുള്ള ഒരു ശരീരവും ഈ പ്രകൃതി നൽകുന്നു. ഈ പ്രകൃതി എവിടെ നിന്നാണ് വരുന്നത്? പ്രകൃതി ഭഗവാനിൽ നിന്ന് വരുന്നു. അപ്പോ ചുരുക്കി പറഞ്ഞാല് നമ്മളുടെ ഇച്ഛയ്ക്കൊത്താണ് നമുക്ക് ശരീരവും കിട്ടുന്നത്, അതിനനുസരിച്ചുള്ള ഒരു പ്രകൃതിയും കിട്ടുന്നത് നമ്മളുടെ ഇച്ഛയ്ക്കൊത്താണ്. പക്ഷെ ഭഗവാൻ അതിനുള്ള സാഹചര്യം ഒരുക്കി തരുന്നു എന്ന് മാത്രം. ആത്യന്തികമായി സർവ്വതിന്റെയും നാഥൻ, ആ ബീജപ്രദാതാവ്, സർവ്വതിന്റെയും ഉത്ഭവം ഭഗവാനിൽ നിന്ന് തന്നെയാണ് എന്ന് ആണ് ചുരുക്കം. ഭഗവാൻ തന്റെ ശക്തമായ നോട്ടത്തിൽ അവനെ അവിടെ നിർത്തുകയും അങ്ങനെ ഭൗതിക പ്രകൃതിക്ക് ബീജം നൽകുകയും ചെയ്യുന്നു. അപ്പോൾ സർവ്വതിന്റെയും ഉത്ഭവം ഭഗവാന് തന്നെയാണ് എന്ന് പറയുന്നു. സർവ്വതിന്റെയും നാഥൻ അഥവാ പിതാവ് എല്ലാം തന്നെ ഭഗവാനാണ്. 5 മുതൽ 9 വരെയുള്ള ശ്ലോകങ്ങള് വിവരിക്കുന്നത് ത്രിഗുണങ്ങളാൽ ശുദ്ധാത്മാവിന്റെ ബന്ധനത്തിന് വിവരണം. അപ്പോൾ ശുദ്ധമായിട്ടുള്ള ആത്മാവ് എങ്ങനെ ബദ്ധാത്മാവായിട്ട് മാറുന്നു? അപ്പൊ അത്തരത്തിലുള്ള അതിന്റെ വിവരണങ്ങളാണ് 5 മുതൽ 9 വരെയുള്ള ശ്ലോകങ്ങളിലേക്ക് വരുന്നത്. 5-ാമത്തെ ശ്ലോകം: സത്വം രജസ്തമ ഇതി ഗുണാ പ്രകൃതി സംഭവ നിബധ്നന്തി മഹാബാഹോ ദേഹേ ദേഹിനമവ്യയം. ഹേ മഹാബാഹുവായിട്ടുള്ള അർജുന, 3 ഗുണങ്ങളടങ്ങിയ ഭൗതിക പ്രകൃതി സത്വം, രജസ്, തമസ് ശാശ്വതനായിട്ടുള്ള ജീവാത്മാവിന് പ്രകൃതി സംയോഗം ഉണ്ടാകുന്നതോടെ ഈ ഗുണങ്ങളിൽ ബദ്ധനാകുന്നു എന്ന് പറയുന്നു. അതായത്
ഇപ്പൊ ചില സ്ഥലങ്ങളിലൊക്കെ കാണാം ഈ ചെറിയ ബൊമ്മകൾ കൊണ്ടുവന്നിട്ട് ഈ എന്താ ഒരു നാടയിൽ കെട്ടിയിട്ട് ഇങ്ങനെ പലതരത്തിലുള്ള കളികളെല്ലാം കളിപ്പിക്കുന്നത്. അതുമാതിരി തോൽപ്പാവക്കൂത്തൊക്കെ കാണാം. അപ്പോ അതിന്റെ പിന്നിലിരിക്കുന്ന ഒരാളാണ് ഈ ബൊമ്മയെ നിയന്ത്രിക്കുന്നത്. അപ്പൊ അതിനനുസരിച്ചിട്ടാണ് ഇത് കടന്നിട്ട് ചലിക്കുന്നത്. അതേപോലെ തന്നെയാണ് ഈ പ്രകൃതിയിൽ നിന്ന് ഉത്ഭവിച്ച മഹാമായയിൽ നിന്ന് ഉത്ഭവിച്ച ഈ ത്രിഗുണങ്ങളുടെ അടിസ്ഥാനത്തിലാണ് നമ്മൾ എല്ലാവരും ചിന്തിക്കുന്നതും പ്രവർത്തിക്കുന്നതും അതിനനുസരിച്ചിട്ടുള്ള കർമ്മഫലം ഉണ്ടാക്കുന്നതും എല്ലാം തന്നെ ഈ ത്രിഗുണങ്ങളുടെ വ്യതിയാനം അനുസരിച്ചിട്ടാണ്. മഹാഭാഗമായിട്ടുള്ള അർജുന, 3 ഗുണങ്ങൾ അടങ്ങിയതാണ് ഈ ഭൗതിക പ്രകൃതി. സത്വം, രജസ്, തമസ്. ശാശ്വതനായിട്ടുള്ള ആ ജീവാത്മാവിന് പ്രകൃതി സംയോഗം ഉണ്ടാകുന്നതോടെ അത് ഈ ഗുണങ്ങളാൽ ബദ്ധനാകുന്നു. എപ്പോഴാണോ ശുദ്ധമായിട്ടുള്ള ആ ആത്മാവിന് പ്രകൃതിയുമായിട്ട് സംയോഗം ഉണ്ടാകുന്നത്, അപ്പോൾ തന്നെ അതിനോടൊപ്പം തന്നെ ഈ ത്രിഗുണങ്ങളും ആ ത്രിഗുണങ്ങളുടെ ഇച്ഛയ്ക്കൊത്ത് പ്രവർത്തിക്കുവാൻ വേണ്ടിയിട്ട് തുടങ്ങുന്നു. അതിനനുസരിച്ചുള്ള ഒരു ശരീരവും ലഭിക്കുന്നു. അതേപോലെ തന്നെ ആ പ്രകൃതിയിലേക്ക് വന്നു ചേരുമ്പോൾ ഒരു ശരീരവും അതിന് ത്രിഗുണങ്ങൾക്ക് അനുസരിച്ച് പ്രവർത്തിക്കുവാനുള്ള ഒരു കഴിവും ലഭിക്കുന്നു. അപ്പോൾ ചിലവർക്കാണെങ്കിൽ സത്വ ഗുണം ഏറിയും, ചിലവർക്ക് രജോ ഗുണം ഏറിയും, ചിലവർക്ക് തമോ ഗുണം ഏറിയും ഇരിക്കുന്നു. അപ്പോ ഏതവസ്ഥയാണെങ്കിലും, സത്വാവസ്ഥയാണെങ്കിലും രജോ അവസ്ഥയാണെങ്കിലും തമോ അവസ്ഥയാണെങ്കിലും എല്ലാം തന്നെ എന്താവസ്ഥയാണ്? ആത്യന്തികമായിട്ട് ബദ്ധാവസ്ഥ തന്നെയാണ് ഉള്ളത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അപ്പൊ അതിന് ചോദ്യങ്ങൾ എന്താ? ജീവാത്മാവ് എങ്ങനെയാണ് ബദ്ധനാവുന്നത്? ജീവാത്മാവ് എങ്ങനെയാണ് ബദ്ധനാകുന്നത്? ഗുണങ്ങളാൽ. അത് എന്തുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യുന്ന പ്രവൃത്തിക്ക് അനുസരിച്ച് ആണ് ആ ജീവാത്മാവ് കൂടുതൽ ബദ്ധാവസ്ഥയിലേക്ക് എത്തുന്നത്. നമ്മളുടെ ചെയ്യുന്ന പ്രവൃത്തിക്ക് അനുസരിച്ച് ചെയ്യുന്ന കർമ്മങ്ങളും ആ കർമ്മത്തിന്റെ ഫലം അനുസരിച്ചിട്ടാണ് ജീവാത്മാവ് കൂടുതൽ ബദ്ധാവസ്ഥയിലേക്ക് വരുന്നത്. എങ്ങനെയാണ് ഒരു ജീവാത്മാവ് ബദ്ധാവസ്ഥയിൽ നിന്ന് മുക്താവസ്ഥയിലേക്ക് മാറുന്നത്? ഭഗവത് സാന്നിധ്യം. എന്താണ്? എല്ലാ പ്രവൃത്തികളും ഭഗവാൻ അർപ്പിച്ച് ചെയ്യുമ്പോൾ അത് അകർമ്മമായി മാറുന്നു. ഓക്കെ. സർവകർമ്മങ്ങളും ഭഗവാനിലേക്ക് അർപ്പിച്ചിട്ട് ചെയ്യുന്ന സമയത്ത് ആ കർമ്മങ്ങളെല്ലാം അകർമ്മങ്ങളായിട്ട് മാറുകയും അത് അതീന്ദ്രിയമായിട്ട് തീരുകയും ചെയ്യുന്നു. അപ്പൊ ശരിയായിട്ടുള്ള കൃഷ്ണാവബോധം ഏതവസ്ഥയിൽ സ്ഥിതി ചെയ്യുന്നു? അതീന്ദ്രിയാവസ്ഥയിലാണ് കൃഷ്ണാവബോധം ഉള്ളത്. ഈ 3 അവസ്ഥയിലും ഒരിക്കലും കൃഷ്ണാവബോധം പെടുകയില്ല. അതായത് ഭഗവത് സേവനം എല്ലാം തന്നെ അതീന്ദ്രിയ അവസ്ഥയിൽ പെടുന്നു. അതായത് ഗുണാതീതമായിട്ടുള്ള അവസ്ഥയിലാണ് പെടുന്നത്. ഒരു പ്രകൃതി ഏതൊക്കെ ഗുണങ്ങൾ അടങ്ങിയതാണ്? തമസ്. ഒരു ബദ്ധ ആത്മാവ് എപ്പോഴാണ് ഈ ഗുണങ്ങൾ ബാധിക്കുക? ഈ ത്രിഗുണങ്ങൾ ബാധിക്കുന്നത് ഏത് സമയത്താണ്? പ്രകൃതിയുമായി എപ്പോഴാണോ സംയോഗം ഉണ്ടാവുക ഈ ബദ്ധാത്മാവിന്? നോട്ട് ചെയ്ത് വെച്ചോളൂ. പ്രകൃതിയുമായിട്ട് എപ്പോഴാണോ സംയോഗം ഉണ്ടാകുന്നത് അപ്പോഴാണ് ആത്മാവിന് ഈ 3 ഘടകങ്ങൾ ഇതെല്ലാം ബാധിക്കുന്നത്. അതായത് ത്രിഗുണങ്ങൾ ബാധിക്കുന്നത്.
ഈ ഭൗതിക ലോകത്തിൽ ബദ്ധനായിട്ടുള്ള ജീവാത്മാവ് ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളാൽ വ്യാമോഹിതനായി പ്രവർത്തിച്ചു പോരുന്നു. അപ്പോൾ ശാശ്വതമായിട്ടുള്ള ആ ജീവാത്മാവ് എന്ന് പറയുന്നത് ഭഗവാന്റെ നിത്യമായിട്ടുള്ള അംശമാണ്. ആത്മാവിന്റെ സ്വഭാവം എന്താണ്? അതീന്ദ്രിയമാണ് ആത്മാവ്. അതുമാതിരി ഭഗവാന്റെ നിത്യാംശമാണ്. അതുപോലെ ശരിയായിട്ട് ആത്മാവിന്റെ ഭാവം സത് ചിത്ത് ആനന്ദ ഭാവം. സത് ചിത്ത് ആനന്ദം. ശരിയായ ശാശ്വതമായിട്ടുള്ള ആ ജീവാത്മാവ് സത് ചിത്ത് ആനന്ദ ഭാവത്തിൽ നിലകൊള്ളുന്നു. ആറാമത്തെ ശ്ലോകം. തത്ര സത്വം നിർമ്മലത്വാത് പ്രകാശക അനാമയം സുഖസംഖ്യേന ബധ്നാതി ജ്ഞാനസംഖ്യേന ചാനഘ. ഹേ പുണ്യാത്മാവേ, മറ്റുള്ളവരെ അപേക്ഷിച്ച് വിശുദ്ധമാകിയാൽ സത്വഗുണം പ്രകാശമാനവും എല്ലാ പാപങ്ങളിൽ നിന്നും മോചിപ്പിക്കുന്നതുമാണ്. ആ ഗുണത്തിൽ സ്ഥിതി ചെയ്യുന്നവൻ സുഖത്താലും ജ്ഞാനത്താലും ബദ്ധരാക്കപ്പെടും. അതായത് ഈ 3 ഗുണങ്ങളിലും ഉത്തമമായിട്ടുള്ളത് സത്വഗുണമാണ്. അപ്പോൾ ഈ സത്വഗുണം എന്ന് പറയുന്നത് സുഖത്താലും, അതായത് സർവ ഭോഗങ്ങളും അനുഭവിക്കാനുള്ള യോഗം ഒരു സത്വഗുണപ്രധാനമായിട്ടുള്ള ഒരുവന് വന്നു ചേരും. അതേപോലെ തന്നെ ശരിയായിട്ടുള്ള ജ്ഞാനം ലഭിക്കുവാനുള്ള സാഹചര്യവും ഒരുവന് വന്നു ചേരും. എങ്കിൽ പോലും ആത്യന്തികമായിട്ടും സത്വഗുണം എന്താണ്? ബദ്ധ കാരണം തന്നെയാണ്. സത്വഗുണവും ബദ്ധ അവസ്ഥ തന്നെയാണ് വന്നു ചേരുന്നത്. എങ്കിലും ആ ജീവചക്രത്തിൽ നിന്ന് പുറത്തു കിടക്കുവാനുള്ള സാഹചര്യം ഒരാൾക്ക് വന്നു ചേരുന്നത് ഏറ്റവും കൂടുതൽ സത്വഗുണപ്രധാനിയായിട്ടുള്ള ഒരു ജീവനാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ ഒരുവൻ ശരിയായിട്ടും ഈ ഭഗവത്ഗീത കേൾക്കണമെന്ന് ആഗ്രഹിക്കുന്നത് ആ ഒരു അവസ്ഥയിലേക്ക് എത്തിച്ചേരുന്നത് എങ്ങനെയാണ്? മുൻ ജന്മങ്ങളിലുള്ള സുകൃതത്തിന്റെ ഫലമായിട്ടാണ് ഒരുവന് ശരിയായിട്ടുള്ള തത്വജ്ഞാനം, അതായത് ഭഗവത്ഗീത, ഭാഗവതം ഇതെല്ലാം കേൾക്കണമെന്ന് ആഗ്രഹം തോന്നുന്നത്. അപ്പോൾ ഒരുവന് ഇത് കേൾക്കണമെന്ന് ആഗ്രഹം തോന്നുന്നത് ഏത് സമയത്താണ്? സത്വഗുണത്തിൽ നിൽക്കുന്ന ഒരു ജീവനാണ്. അപ്പോൾ ഒരുവന് അത് കേൾക്കണമെന്ന് ആഗ്രഹം തോന്നുന്ന അവസ്ഥ എല്ലാവർക്കും ഉണ്ടാകുമോ? എല്ലാ മനുഷ്യനും ഉണ്ടാകുമോ? ഇല്ല. അതെല്ലാ മനുഷ്യർക്കും കിട്ടുകയില്ല. എന്ന് പറഞ്ഞാല് ചിലർക്കാകട്ടെ വളരെയധികം ബുദ്ധിമുട്ടി പ്രാരാബ്ധത്തോട് കൂടിയിട്ട് ഇങ്ങനെ ജീവിക്കുന്ന ആൾക്കാരെ കാണാൻ വേണ്ടി സാധിക്കും. അവർക്ക് അന്നന്ന് ജോലി ഹാർഡ് വർക്ക് ചെയ്തിട്ട് അന്നന്ന് അന്നത്തിന് വേണ്ടിയിട്ട് വളരെയധികം ഹാർഡ് വർക്ക് ചെയ്ത് പോകുന്ന ആൾക്കാരെ നമുക്ക് കാണാം. അവർക്ക് ഒരിക്കലും ഈ ഒരു സാഹചര്യത്തിലേക്ക് വരാൻ വേണ്ടിയിട്ട് സാധിക്കില്ല. രണ്ടാമത്, വളരെയധികം സമ്പത്ത് ഉണ്ടായിട്ടും വീണ്ടും വീണ്ടും സുഖത്തിനും വേണ്ടിയിട്ട്, ഭോഗത്തിനും വീണ്ടും വീണ്ടും ക്യാഷ് ഉണ്ടാക്കാനും വേണ്ടിയിട്ട് ഓടി നടക്കുന്ന ആൾക്കാരെ കാണാൻ വേണ്ടി സാധിക്കും, രജോ ഗുണികളായിട്ടുള്ള. അത്തരം ആളുകളും ഒരിക്കലും ഈ ഒരു സാഹചര്യത്തിലേക്ക് എത്തിപ്പെടുന്നില്ല. അപ്പോ രജോ ഗുണികളും അതുപോലെ തന്നെ തമോ ഗുണികളും എന്തു വരുന്നു? ഈ ഒരു സാഹചര്യത്തിലേക്ക് എത്തിപ്പെടുന്നില്ല. തമോ ഗുണം എന്ന് പറഞ്ഞാല് അജ്ഞാനം, ആലസ്യം, മദ്യപാനം, മറ്റ് വികർമ്മ പ്രവർത്തനങ്ങൾ, അധർമ്മ പ്രവർത്തനങ്ങൾ ഇതൊക്കെ ചെയ്യുന്ന ഒരു ജീവന് ഒരിക്കലും ഇത്തരത്തിലുള്ള ശാസ്ത്രങ്ങൾ കേൾക്കണമെന്നുള്ള വരുന്നില്ല. ഹരേഷ്ണ, രാധാമാതാജി ഒന്ന് മ്യൂട്ട് ചെയ്യണേ. മാതാജി ശബ്ദം വരുന്നുണ്ട്. രാധാമാതാജി.
അടുത്തത് രജോരാഗാത്മകം വിദ്ധി കൃഷ്ണ സംഘസമുദ്ഭവം തന്നിബദ്ധനാദി കൗന്ദേയ കർമ്മ സംഖ്യേന ദേഹിന. അല്ലയോ കുന്തിപുത്ര, കുന്തി നന്ദന, അളവറ്റ തൃഷ്ണാധിക്യത്താൽ നിന്നുളവാകുന്നത്രേ രജോഗുണം. ദേഹസ്ഥനായിട്ടുള്ള ജീവനെ അത് ഭൗതികമായിട്ടുള്ള ഫലോദിഷ്ട കർമ്മങ്ങളാൽ കുടുക്കിയിടുന്നു. അപ്പോൾ ആ രജോഗുണികളായിട്ടുള്ള ആധിക്യം കൂടുതലായിട്ടുള്ള ആളുകൾ പിന്നീടും ഈ ഭൂമിയിൽ പിന്നീടും അതേ അവസ്ഥയിൽ തന്നെ മനുഷ്യനായിട്ട് തന്നെ ആണ് ജന്മം എടുക്കുന്നത്. എങ്ങനെയെന്നാൽ അവർ വീണ്ടും സുഖത്തിനും ഭോഗത്തിനും പണം ഉണ്ടാക്കുന്നതിനും വേണ്ടിയിട്ട് ഇങ്ങനെ നടക്കുന്നതായിരിക്കും. അവർ എപ്പോഴും ബിസി ആയിരിക്കും. അവർ വളരെയധികം തൃഷ്ണ, വളരെയധികം ആഗ്രഹം, ആധിക്യത്താൽ ഉഴലുന്ന ആളുകളായിരിക്കും. ദേഹസ്ഥനായിട്ടുള്ള ജീവനെ അത് ഭൗതികമായിട്ടുള്ള ഫലോദിഷ്ട കർമ്മങ്ങളാൽ കുടുക്കിയെടുക്കുന്നു. അത് പലതരത്തിലുള്ള ആഗ്രഹങ്ങൾ വളരെയധികം കൂടിയിട്ട് ഇരിക്കുന്ന ആളുകളാണ്. എന്ന് പറഞ്ഞാല് അവർ ഒരു ലക്ഷ്യത്തിന് പിന്നാലെ പോകുന്നു, അത് നേടിയെടുക്കുന്നു, വീണ്ടും എന്ത് ചെയ്യുന്നു, അതിനേക്കാൾ കൂടുതൽ വലിയൊരു ലക്ഷ്യം എന്ന് പറഞ്ഞാല് ഭൗതികമായിട്ടുള്ള ലക്ഷ്യത്തിന് വേണ്ടിയിട്ട് പിന്നാലെ പായുന്നു, അത് നേടിയെടുക്കുന്നു. പക്ഷെ അവരെന്ത് ചെയ്യുന്നു, അതില് സാറ്റിസ്ഫൈഡ് അല്ല. അവര് വീണ്ടും പല ലക്ഷ്യങ്ങൾക്ക് വേണ്ടിയിട്ട് അതിന് പിന്നാലെ പോകുന്നു. അവസാനം എന്തുണ്ടാകുന്നു, അവരുടെ മരണസമയം എത്തുന്നു, മരിക്കുന്നു. അതിനുശേഷം വീണ്ടും അവരെന്താണ് ചെയ്യുന്നത്, വീണ്ടും എന്താണ് ചെയ്യുന്നത്, അവർ വീണ്ടും എന്ത് ചെയ്യും, വീണ്ടും ജനിക്കും. വീണ്ടും ഈ പറഞ്ഞ പോലെ ഇത്തരത്തിലുള്ള അവർക്ക് പറ്റിയ ആൾക്കാരുടെ ആ കമ്മ്യൂണിറ്റിയിൽ അവർ വീണ്ടും ജനിക്കും. അവർ വീണ്ടും ഇതേപോലെ തന്നെ ജീവിക്കും. അതായത് വീണ്ടും ഭൗതിക ലക്ഷ്യത്തിന് വേണ്ടിയിട്ട് അവര് ടാർഗറ്റ് ഇടുന്നു, വീണ്ടും അതിന് പിന്നാലെ പോകുന്നു, ലക്ഷ്യം ലഭിക്കുന്നു, കിട്ടുന്നു, വീണ്ടും ഇത്തരത്തില് പോയിക്കൊണ്ടിരിക്കുന്നു. അങ്ങനെ അത് ജീവചക്രം തിരിഞ്ഞുകൊണ്ടേയിരിക്കുന്നു. ഈ ഒരവസ്ഥയിൽ നിന്ന് അധർമ്മ പ്രവൃത്തിയുടെ ആധിക്യം ഉണ്ടാകാനുള്ള സാധ്യത വളരെയധികം ഉണ്ട്. അപ്പോ ചിലപ്പോൾ ഒരു സ്റ്റെപ്പ് പോലെയാണ് ത്രിഗുണങ്ങൾ. അപ്പൊ അങ്ങനെ വരുമ്പോൾ അധർമാധിക്യത്തിലുള്ള പ്രവൃത്തി അയാളുടെ ലക്ഷ്യം നേടുവാൻ വേണ്ടിയിട്ട് അയാള് ഉൾപ്പെടുത്തുകയാണെങ്കിൽ അയാള് പിന്നീട് എന്ത് സംഭവിക്കും, തിര്യയോനികളിലേക്ക് വന്ന് താഴ്ന്നു പോകുവാൻ വേണ്ടിയിട്ട് ആണ് സാഹചര്യം. അതായത് മറ്റ് ജീവികൾ അതുമാതിരി വളരെയധികം താഴ്ന്ന നിലയിലുള്ള മനുഷ്യ ജന്മങ്ങൾ അല്ലെങ്കിൽ തിര്യയോനികളില് ഒക്കെ ചെന്നുപെടുവാനുള്ള സാഹചര്യം ഒരുവന് വന്നു ചേരുന്നു. അപ്പോ ഈ ത്രിഗുണങ്ങളുടെ ആധിക്യമുള്ളത് ഒരു സ്റ്റെപ്പ് പോലെയാണ്. സത്വഗുണം, രജോ ഗുണം, തമോ ഗുണം. അപ്പൊ ഇങ്ങനെ സ്റ്റെപ്പില് നമുക്ക് ഇത് വർക്ക് ചെയ്യുന്ന സമയത്ത് എപ്പോ വേണമെങ്കിലും ഉയരാനും സാഹചര്യമുണ്ട്, താഴെ വീണു പോകുവാനും സാഹചര്യമുണ്ട് എന്ന് മനസ്സിലാക്കണം. സമസ്തജ്ഞാനജം വിദ്ധി മോഹനം സർവദേഹിനാം പ്രമാദാലസ്യ നിദ്രാഭി തന്നിബധ്നാദി ഭാരത. അതായത് ഭാരതപുത്ര, അജ്ഞാനജന്യമായിട്ടുള്ള ആ തമോ ഗുണമാകട്ടെ സർവശരീരങ്ങളെയും വ്യാമോഹിപ്പിക്കുന്നതാണ്. ഈ ഗുണത്തിന്റെ ഫലമായിട്ട് പ്രമാദം, അലസത, നിദ്ര എന്നിവ ബദ്ധജീവാത്മാവിനെ കുടുക്കിയെടുക്കുന്നു. അപ്പോൾ അവരൊരിക്കലും വളരെയധികം പ്രവർത്തിക്കുവാൻ വേണ്ടിയിട്ടൊന്നും പോകുന്നില്ല. പകരം അവരെപ്പോഴും നിദ്ര, ആലസ്യം, അലസത, തെറ്റുപറ്റുക, അതായത് എപ്പോഴും മിസ്റ്റേക്ക്, അതായത് ശരിയായിട്ടുള്ള ശരിയായിട്ടുള്ള ചിന്തകളിലേക്കൊന്നും അവര് വരുന്നില്ല. അപ്പോൾ ചെയ്യുന്നത് മുഴുവനും മിസ്റ്റേക്ക് ആയിരിക്കും. അപ്പോ ഇത്തരത്തിലുള്ള ആ തമോ ഗുണങ്ങളുടെ ഗുണാധിക്യത്തിന്റെ അവസ്ഥ അങ്ങനെയുള്ള ഒരു രീതിയിലേക്ക് തള്ളിവിടുകയാണ് ചെയ്യുന്നത്.
അങ്ങനെ കുടുക്കിയിടുന്നു. പിന്നീട് വീണ്ടും ശരിയായിട്ടുള്ള ആ വിശേഷ ബുദ്ധി, അതായത് ഭഗവാനെ പ്രാപിക്കുവാനുള്ള ആ വിശേഷ ബുദ്ധി അവന് ആവശ്യമില്ലെങ്കിൽ പിന്നെന്താ ഉണ്ടാവുക? അടുത്ത ജന്മത്തില് എന്തുണ്ടാവും? തിര്യക്ക് യോനികളില് ജനിക്കേണ്ടതായിട്ട് വരുന്നു. അപ്പൊ എല്ലാ ഗുണങ്ങളും എന്താണ്? ബന്ധനാണ്. എല്ലാ സത്വഗുണവും ബന്ധനാണ്, രജോ ഗുണം ബന്ധനാണ്, തമോ ഗുണവും ബന്ധമാണ്. പക്ഷെ ഈ ജീവചക്രത്തിൽ നിന്ന് ഭേദിച്ച് പുറത്തു വരുവാൻ ആർക്കാണ് സാധിക്കുക? ഏറ്റവും കൂടുതൽ സത്വഗുണത്തിലുള്ള സത്വഗുണ പ്രധാനമായിട്ടുള്ള ഒരു ജീവനാണ് ഈ ഈ ജീവചക്രത്തിൽ നിന്ന് ഭേദിച്ചിട്ട് പുറത്തേക്ക് വരുവാനുള്ള സാഹചര്യം. അതായത് അവർക്ക് ഭഗവാനെ സ്മരിക്കുവാനുള്ള ആ സാഹചര്യം സത്വഗുണപ്രധാനികളായിട്ടുള്ള ആ ജീവനാണ് ലഭിക്കുന്നത്. മറ്റ് രണ്ടവസ്ഥയിലുള്ളവർക്ക് ഒരിക്കലും അത് ലഭ്യമാകുന്നില്ല. ബുദ്ധിമാനാണ് പാപപ്രതികരണങ്ങളിൽ നിന്ന് ഏറെക്കുറെ മോചിപ്പിക്കുന്നു. അപ്പോൾ അവർക്ക് ശരിയായിട്ടുള്ള ജ്ഞാനങ്ങളും അറിവും എല്ലാം അവർക്ക് കിട്ടണമെന്ന ആഗ്രഹമുണ്ട്. അവർ അതിനുവേണ്ടി യത്നിക്കുന്നു, അവർക്കത് ലഭിക്കുന്നു, അവർ അതിനനുസരിച്ചിട്ട് ജീവിക്കുന്നു. അപ്പോൾ ഇതാണ് സത്വഗുണ അവസ്ഥ. സത്വഗുണം കൂടുതൽ ജ്ഞാനത്തെയും സന്തോഷത്തെയും ഉളവാക്കുന്നു. അപ്പൊ ശരിയായിട്ടുള്ള സത്വഗുണാവസ്ഥയിൽ ജീവിക്കുന്ന ഒരാള് വളരെയധികം ജ്ഞാനം, അപ്പോൾ നമുക്കിപ്പോൾ കിട്ടിക്കൊണ്ടിരിക്കുന്ന ഈ ജ്ഞാനം, ഇതെല്ലാം നാം മനസ്സിലാക്കിയിട്ട് അതിനനുസരിച്ച് ജീവിച്ചിട്ട് ശരിയായിട്ടുള്ള സന്തോഷത്തോടു കൂടി ജീവിക്കുവാൻ വേണ്ടിയിട്ട് അവർക്ക് സാധിക്കുന്നു. അപ്പോൾ എങ്ങനെയാണ് ഒരു സത്വഗുണം ഒരുവനെ ബദ്ധനാക്കുന്നത്? കർമ്മങ്ങൾ. കർമ്മം. ഒരു സത്വഗുണിയായിട്ടുള്ള ഒരാള് എന്ത് തരം കർമ്മങ്ങളാണ് ചെയ്യുക? കാമ്യകർമ്മം. പലതരത്തിലുള്ള കാമ്യകർമ്മങ്ങളാണ് അവർ ചെയ്യുക. ഫലോദിഷ്ടമായിട്ടുള്ള കാമ്യകർമ്മങ്ങൾ, അതായത് വേദങ്ങളിൽ പറഞ്ഞിരിക്കുന്ന കർമ്മകാണ്ഡങ്ങളിൽ പറഞ്ഞിരിക്കുന്ന പലതരത്തിലുള്ള ദേവ യജനങ്ങളും. ഇപ്പൊ നമ്മൾ നിലവിൽ എങ്ങനെയാണെന്നുണ്ടെങ്കിൽ ക്ഷേത്രങ്ങളിൽ പോയിട്ട് നമ്മൾ എന്ത് ചെയ്യും? സത്വഗുണ പ്രധാനികളായിട്ടുള്ള ആളുകൾ കുറെ വഴിപാടുകളും ദേവപൂജകളും ചെയ്തുകൊണ്ടേയിരിക്കുന്നു. ദേവന പ്രദക്ഷിണവും, അതുമാതിരി തീർത്ഥയാത്ര, അതുമാതിരി ദാനം, ഇത്തരത്തിലുള്ള പ്രവർത്തികൾ ചെയ്തുകൊണ്ടിരിക്കുന്നു. അപ്പൊ ഇത് തന്നെയാണ് വേദോദിഷ്ടമായിട്ടുള്ള ഫലോദിഷ്ട കർമ്മം എന്ന് പറഞ്ഞാല്. അതായത് പലതരത്തിലുള്ള ദേവന്മാരെ യജിക്കുക എന്നതാണ് പ്രധാനമായിട്ടുള്ളത്. അങ്ങനെ വരുമ്പോൾ അവർക്ക് അതിനനുസരിച്ചുള്ള ആ ബലം എന്തായിരിക്കും? അതിന്റെ ബലം എന്തായിരിക്കും? ആഗ്രഹം എന്താണ്? നല്ല ഫലം കിട്ടുമായിരിക്കും അവരുടെ ആഗ്രഹം. പലതരത്തിലുള്ള സുഖഭോഗങ്ങളോട് കൂടിയിട്ടുള്ള ജീവിതമായിരിക്കും അവർക്ക് ലഭിക്കുന്നത്. അതേപോലെ തന്നെ വേദോദിഷ്ടമായിട്ടുള്ള പലതരത്തിലുള്ള കർമ്മ യാഗങ്ങൾ, യജ്ഞങ്ങളുടെ ആധിക്യം മൂലം കുറെ പേര് ദേവലോകത്തിലേക്കൊക്കെ എത്തുന്നു. അപ്പൊ ഇതെല്ലാം സത്വഗുണ പ്രധാനികളായിട്ടുള്ളവരാണ്. എങ്കിൽ പോലും അവര് ബന്ധനത്തിന് കാരണമാകുന്നു. അതെന്താണ്? കർമ്മഫലം. അത് അവരെ ആഗ്രഹത്തോട് കൂടിയിട്ടാണ് ഇത്തരത്തിലുള്ള കർമ്മങ്ങൾ ചെയ്യുന്നത്. അതല്ലാതെ ഭഗവത് സേവയ്ക്ക് വേണ്ടിയിട്ടുള്ള കർമ്മങ്ങളല്ല ചെയ്യുന്നത്. അവനവന് സുഖവും ഭോഗത്തിന്റെ ഇച്ഛയും ആ ഒരു ജീവന് വളരെയധികം ഉയർന്നു നിൽക്കുന്നു. സുഖത്തിന്റെയും ഭോഗത്തിന്റെയും ഇച്ഛ ആ സാത്വിക ഗുണപ്രധാനിയായിട്ടുള്ള ജീവന് ഉയർന്നു നിൽക്കുന്നു. അതുകൊണ്ടാണ് അവർ ഇത്തരത്തിലുള്ള യജനങ്ങളും പൂജകളും ചെയ്തുകൊണ്ട് പോകുന്നത്. അതനുസരിച്ചിട്ടുള്ള ആ സുഖപ്രദമായിട്ടുള്ള ജീവിതമാണ് അവർക്ക് ലഭിക്കുന്നത്. അപ്പൊ അത് തന്നെ എന്താണ്? ബന്ധനത്തിന് കാരണമായിട്ട് തീരുന്നു.
അപ്പോൾ സത്വഗുണത്തിന് പ്രധാനമായിട്ടുള്ള മാതൃക ആരാണ്? ബ്രാഹ്മണൻ. ഒരു ബ്രാഹ്മണനാണ് സത്വഗുണത്തിന്റെ മാതൃക. അതായത് ബ്രഹ്മജ്ഞാനി നീതി ബ്രാഹ്മണ, അതായത് ബ്രഹ്മത്തെ, ഭഗവാന്റെ വിസ്തൃണമായിട്ടുള്ള ആ ബ്രഹ്മത്തെ അറിഞ്ഞത് ആരാണോ ആ വ്യക്തിയാണ് ബ്രാഹ്മണൻ എന്ന് പറയുന്നത്. അപ്പോ ആരൊക്കെ ആ ഭഗവാനെ അറിയുന്നതിന് വേണ്ടിയിട്ട് അതായത് നമ്മളിപ്പോ ഭഗവാന്റെ ജ്ഞാനവും അറിയുന്നതിന് വേണ്ടിയിട്ട് പല വിധത്തിലുള്ള ശാസ്ത്രങ്ങളും ഗുരുമുഖത്തു നിന്നുമെല്ലാം അറിയാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്ന ഏത് വ്യക്തിയാണോ അവൻ ബ്രാഹ്മണനാണ്. അതറിഞ്ഞ വ്യക്തിയാണ് ബ്രാഹ്മണൻ എന്ന് പറയുന്നത്. അതായത് ബ്രഹ്മജ്ഞാനി നീതി ബ്രാഹ്മണ, ശരിയായിട്ടുള്ള ബ്രഹ്മതത്വങ്ങൾ അറിഞ്ഞവൻ ഏതൊരു വ്യക്തിയാണോ അത് ബ്രാഹ്മണൻ. അല്ലാതെ ജനനത്തിലൂടെ ഇപ്പൊ ഈ ഇവിടെ വരുന്ന ആ രീതിയല്ല ഇവിടെ ഉദ്ദേശിക്കുന്ന ബ്രാഹ്മണൻ എന്ന് പറയുന്നത്. അതായത് അറിഞ്ഞത് ബ്രഹ്മതത്വത്തെ അറിഞ്ഞത് ആരാണോ അവരാണ് ബ്രാഹ്മണൻ. അപ്പോ ജനനം വേറെ പലതരത്തിലുള്ള ജാതി ഇപ്പോ ഭാരതത്തിലുണ്ട്. അതൊന്നും അല്ല ഇവിടെ ഞാൻ എടുക്കുന്നത്. ബ്രഹ്മതത്വം അറിഞ്ഞ വ്യക്തി ബ്രാഹ്മണൻ. അപ്പോ അതിനനുസരിച്ച് അവർ ശരിയായിട്ടുള്ള ജ്ഞാനത്തിന്റെ ആധിക്യത്താൽ അവർ പല വിധത്തിലുള്ള പുണ്യപ്രവർത്തികൾ ചെയ്തുകൊണ്ടേയിരിക്കുന്നു. അതിനനുസരിച്ച് അവർക്ക് പലതരത്തിലുള്ള സുഖങ്ങളും ഭോഗങ്ങളും വരുന്നു. എങ്കിൽ പോലും ആ സുഖങ്ങളും ഭോഗങ്ങളും ആ ബന്ധനത്തിന് വീണ്ടും വീണ്ടും ആ സത്വഗുണത്തിലുള്ള ആ ബന്ധനത്തിന് കാരണമായി തീരുന്നു. എന്താണ് ഒരാൾക്ക് സന്തോഷത്തിന് കാരണമായിട്ട് തീരുന്നത്? ഒരുവന് സന്തോഷത്തിന് കാരണമായിട്ട് തീരുന്നത് എന്ത് പ്രവൃത്തിയാണ്? പാപപ്രതികരണങ്ങളിൽ നിന്ന്. അതെ. അപ്പൊ നമുക്ക് വേർതിരിച്ച് മനസ്സിലാക്കണം എന്താണ് പാപം, എന്താണ് പുണ്യം. ഇതെല്ലാം വിവേകശാലിയായിട്ടുള്ള ഒരു വ്യക്തി അത് വേർതിരിച്ചറിഞ്ഞിട്ട് അതനുസരിച്ച് ജീവിക്കുന്ന ഒരുവനാണ് ശരിയായിട്ടുള്ള സന്തോഷത്തിന് അധികാരിയായിട്ടുള്ളത്. ഇപ്പോ ശരിയായിട്ടുള്ള വിവേകശാലിയായിട്ടും ആ പുണ്യപാപങ്ങളെ വേർതിരിച്ചറിഞ്ഞ് അതിനനുസരിച്ച് ജീവിക്കുന്നവൻ ആണ് ആ സുഖത്തിന് അധികാരി. പക്ഷെ അത് ഒരിക്കലും മുക്താവസ്ഥയ്ക്ക് വഴിതെളിക്കുന്നില്ല. എങ്ങനെയാണ് ഒരുവൻ മുക്താവസ്ഥയിലേക്ക് എത്തിപ്പെടുന്നത്? ശരിയായിട്ടുള്ള ഭക്തിയുത സേവനം വഴിയാണ് ഒരുവന് കർമ്മങ്ങളിൽ നിന്ന് മാറിയിട്ട് അകർമ്മത്തിലേക്ക് എത്തിയിട്ട് മുക്താവസ്ഥയിലേക്ക് എത്തിച്ചേരുവാനും സാധിക്കുന്നത്. അപ്പൊ ശരിയായിട്ടുള്ള സത്വഗുണപ്രധാനിയായിട്ടുള്ള ഒരു വ്യക്തി സന്തുഷ്ടനാണ്. അതേപോലെ രജോ ഗുണപ്രധാനിയായിട്ടുള്ള ഒരു വ്യക്തി എപ്പോഴും കർമ്മനിരതനായിരിക്കും. തമോ ഗുണ പ്രധാനമായിട്ടുള്ള ആ ഒരു വ്യക്തി നിസ്സഹായനായിരിക്കും. എന്നാൽ അയാൾക്ക് ഒന്നും ചെയ്യാൻ പറ്റാത്ത ഒരവസ്ഥയിലേക്ക് നിൽക്കുന്ന ഒരവസ്ഥയായിരിക്കും. അതായത് പ്രമാദം, ആലസ്യം, നിദ്ര ഇതനുസരിച്ച് ജീവിക്കുന്ന ഒരാളായിരിക്കും തമോ ഗുണപ്രധാനമായിട്ടുള്ള ഒരു വ്യക്തി. ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളില് രജോ ഗുണത്തിന്റെ ബന്ധനം. അപ്പൊ ഒരു രജോ ഗുണ പ്രധാനിയായിട്ടുള്ള ഒരാള് എങ്ങനെയാണ് ഈ ബദ്ധാവസ്ഥയിലേക്ക് എത്തിപ്പെടുന്നത്? എങ്ങനെയാണ് രജോ ഗുണം ജീവജാലങ്ങളെ എങ്ങനെ ബന്ധിപ്പിക്കുന്നു എന്നാണ് പറയുന്നത്. അവർക്ക് ഒരിക്കലും ശരിയായിട്ടുള്ള ആ ജീവചക്രത്തിൽ നിന്ന് ഭേദിച്ച് ആ മുക്താവസ്ഥയിലേക്ക് എത്തുവാനുള്ള വഴി വിരളമാണ്. അവർക്ക് വഴിയില്ല. അവരുടെ വിധി എന്താണ്? രജോ ഗുണത്തിന്റെ ബന്ധനം. അവർ എപ്പോഴും പ്രവർത്തിച്ചു കൊണ്ടേയിരിക്കുന്നു. ഞാൻ കുറച്ചു നേരത്തെ പറഞ്ഞ പോലെ പല വിധം ഭൗതിക ലക്ഷ്യങ്ങളെ ടാർഗറ്റ് ഇടുന്നു. അവർ അതിൽ
എത്തിച്ചേരുന്നു. പിന്നീട് പിന്നീട് പലവിധ ലക്ഷ്യങ്ങൾക്ക് വേണ്ടിയിട്ട് പായുന്നു, മരിക്കുന്നു, വീണ്ടും അതേപോലെ തന്നെ റിപ്പീറ്റ് ആയിട്ട് ചെയ്തുകൊണ്ടേയിരിക്കുന്നു, ജീവചക്രത്തിൽ പെട്ട് ഉഴലുന്നു. ഇതാണ് രജോ ഗുണത്തിന്റെ ബന്ധനം എന്ന് പറയുന്നത്. അപ്പോൾ അധികവും ഈ ഭൂമിയിലെ രജോ ഗുണപ്രധാനികളായിട്ടുള്ള ആളുകളെയാണ് ചുറ്റും കാണുന്നത്. എന്താണ് ആധുനിക സംസ്കാരത്തിന്റെ പുരോഗതി? രജോ ഗുണത്തിന്റെ ഉൽപ്പന്നങ്ങൾ, അതായത് രജോ ഗുണത്തിന്റെ നിലവാരത്തിൽ, അതായത് തമോ ഗുണത്തിനേക്കാളും കുറച്ചും കൂടി ഉത്തമമാണ് രജോ ഗുണം. ഭൗതിക സുഖങ്ങളിലുള്ള താല്പര്യം വർദ്ധിക്കും. അങ്ങനെയാണ് അവരുടെ ലക്ഷണം. അവർക്ക് വളരെയധികം സുഖത്തിനും ഭോഗത്തിനും വേണ്ടിയിട്ടുള്ള താല്പര്യമുണ്ടാകും. ഇന്ദ്രിയാസ്വാദന സുഖങ്ങളിൽ മതി വരാതെ ഇരിക്കും. എങ്ങനെയാണോ തീയില് നെയ്യ് ഒഴിക്കുമ്പോൾ നെയ്യ് ഒഴിച്ചാൽ എങ്ങനെ ഇരിക്കും? ആളിക്കത്തും. അതേപോലെ പല വിധത്തിലുള്ള സുഖ സൗകര്യങ്ങൾ ലഭിക്കുന്നുണ്ടാകും. പക്ഷെ വീണ്ടും വീണ്ടും കൂടുതൽ കിട്ടുവാൻ വേണ്ടിയിട്ട് അവർ കൂടുതൽ സുഖത്തിനും ഭോഗത്തിനും കിട്ടുവാൻ വേണ്ടിയിട്ടുള്ള ആ പ്രയത്നങ്ങളിൽ മുഴുകൊണ്ടേയിരിക്കും. അപ്പോൾ എന്താണ് ഉണ്ടാവുക? വീണ്ടും കൃഷ്ണയും ഭോഗവും ആളി കത്തിക്കൊണ്ടേയിരിക്കും. അതൊരിക്കലും ശമിക്കുന്നില്ല. എങ്ങനെയാണോ തീയില് നെയ്യ് ഒഴിക്കുമ്പോൾ അത് ആളി കത്തുന്നത്, അതനുസരിച്ചിട്ടാണ് അവരുടെ ജീവിതം വരുന്നത്. അവർക്കൊരിക്കലും മതി വരാതെയാകും സുഖവും ഭോഗവും. അത് മരണം വരെയും അതുപോലെ തന്നെ തുടർന്നുകൊണ്ടേയിരിക്കും. അയാൾക്ക് ചിലവർക്കാണെങ്കിൽ വളരെ ഉയർന്ന പ്രശസ്തി സ്ഥാനമാനങ്ങൾക്ക് വേണ്ടിയിട്ട് പ്രയത്നിച്ചു കൊണ്ടിരിക്കുന്നു, വളരെയധികം സുഖങ്ങൾക്കും ഭോഗത്തിനും വേണ്ടി പ്രയത്നിച്ചു കൊണ്ടിരിക്കുന്നു. അങ്ങനെ ഓരോരുത്തർക്കും ഈ ഓരോ തരത്തിലുള്ള രജോ ഗുണ ലക്ഷ്യങ്ങൾ ഉണ്ടായിരിക്കും. സന്തുഷ്ടമായിട്ടുള്ള കുടുംബജീവിതം, നല്ല വീട്, നല്ല മക്കൾ, ഭാര്യ, ഇതൊക്കെ ഇതിനു വേണ്ടിയിട്ട് അവർ അനുദിനം പ്രയത്നിച്ചു കൊണ്ടേയിരിക്കും. മാതിരി ഒരു ചെറിയ വീടുണ്ടെങ്കിൽ അവരൊരിക്കലും അതിൽ സംതൃപ്തരാവില്ല. മറിച്ച് അവരത് വീണ്ടും അതിനേക്കാൾ ഉയർന്ന ഒരു വീടുണ്ടാകണമെന്ന് ആഗ്രഹിച്ചുകൊണ്ടിരിക്കും. അങ്ങനെ ആഗ്രഹത്തോട് കൂടിയിട്ട് അയാള് മരിക്കുന്നു. വീണ്ടും ഈ ആഗ്രഹം സബലീകരിച്ച് കിട്ടുവാൻ വേണ്ടിയിട്ട് അത്തരത്തിലുള്ള ഒരു സമൂഹത്തിൽ വീണ്ടും വീണ്ടും ജനിക്കുന്നു. അതേപോലെ തമോ രജോ ഗുണത്തിന്റെ ബന്ധനമാണ് ഇപ്പോൾ കണ്ടത്. അതേപോലെ തമോ ഗുണികളുടെ ബന്ധനാണ്. അവർക്കും മോചനത്തിന് വഴിയില്ല. അവരുടെ വിധി എന്താണ്? അവരെപ്പോഴും ആലസ്യം, ഉറക്കമാണ്. മനുഷ്യന് 6 മണിക്കൂർ ഉറങ്ങുന്നു, പക്ഷെ അവര് 12 മണിക്കൂർ അധികം ഉറങ്ങുന്നു. അതുമാത്രമല്ല, അവരെപ്പോഴും ഡിപ്രസ്ഡ് ആയിരിക്കും. അതായത് അവരൊരിക്കലും പ്രവർത്തിക്കില്ല. അതുകൊണ്ട് തന്നെ അവർക്ക് ശരിയായിട്ടുള്ള ജീവിക്കുവാൻ വേണ്ടിയിട്ടുള്ള ആഗ്രഹം പൂർത്തിയാകുന്നില്ല. അതുകൊണ്ട് തന്നെ അവര് വിഷാദഗ്രസ്തരായിരിക്കും. അവർക്ക് പ്രവർത്തിക്കുവാൻ മടിയായിരിക്കും. ലഹരി പദാർത്ഥങ്ങളിൽ, അതായത് മദ്യത്തിനും മയക്കുമരുന്നും എല്ലാം ഇത്തരത്തിലുള്ള ആളുകൾ ഉപയോഗിക്കുന്നു. സത്വഗുണത്തിന് നേരെ എതിരെയാണ് തമോ ഗുണം. തമോ ഗുണബാധിതനായവന് ഒന്നിന്റെയും യാഥാർത്ഥ്യം സ്പഷ്ടമാകാറില്ല. തു എന്ന പദത്തിന്റെ അർത്ഥം ശരീരസ്ഥനായിട്ടുള്ള ആത്മാവിന്റെ പ്രത്യേകത ഈ ഒരു തരത്തിലുള്ള ഈ തമോ ഗുണമാണ്. അതായത് ഈ രജോ ഗുണവും തമോ ഗുണത്തിലുള്ള ആളുകൾ അവരുടെ ലക്ഷ്യത്തിനും അവരുടെ ജീവിത മുന്നേറ്റത്തിനും വേണ്ടിയിട്ട് പലതരത്തിലുള്ള അധർമ്മ പ്രവൃത്തികളും ചെയ്തുകൊണ്ടേ ഇരിക്കുന്നു. ചിലവർ ചെയ്യാൻ കൂടുതൽ ചെയ്യുന്നു, ചിലവര് അത്രയധികം ചെയ്യുന്നുണ്ടാവില്ല. അപ്പോൾ അങ്ങനെ അവരുടെ ലക്ഷ്യത്തിന് വേണ്ടിയിട്ട് അങ്ങനെ അതിനനുസരിച്ചിട്ടുള്ള ഒരു ജീവിതമാണ് അതിനടുത്ത ജന്മം ലഭിക്കുന്നത്. അതായത് വികർമ്മങ്ങൾ എന്ന് പറയുന്നു. ഈ വികർമ്മങ്ങൾ ചെയ്യുന്നത് രജോ ഗുണികളായിട്ടുള്ളവരും ചെയ്യാം,
തമോ ഗുണികളായിട്ടുള്ളവർക്കും ചെയ്യാം. അവരാണ് ഇതധികം ചെയ്യാറ്. സത്വം സുഖേ സഞ്ജയന്തി രജകർമ്മണി ഭാരത ജ്ഞാനമാവൃത്യ തു തമാ പ്രമാദേ സഞ്ജയത്യുത. അല്ലയോ ഭാരതപുത്ര, സത്വഗുണം ഒരാളെ സുഖം കൊണ്ട് ബന്ധിക്കുമ്പോൾ രജോ ഗുണം കാമ്യകർമ്മങ്ങൾ കൊണ്ടാണ് ബന്ധിക്കുക. ജ്ഞാനത്തെ ആവരണം ചെയ്യുന്ന തമോ ഗുണമാകട്ടെ ഉന്മാദം കൊണ്ടും ഒരാളെ ബന്ധിക്കുന്നു. അത് നിങ്ങൾ നോട്ട് ചെയ്ത് വെച്ചോളൂ. അപ്പൊ ഇത്രയും പറഞ്ഞതിന്റെ ചുരുക്കമാണ് ഈ പറഞ്ഞത്. സത്വഗുണം ഒരാളെ എന്തുകൊണ്ട് ബന്ധിക്കും? സുഖം. സുഖം കൊണ്ടും സുഖം കൊണ്ട് ജ്ഞാനം കൊണ്ടും ബന്ധിക്കുന്നു. ബന്ധിക്കും. സുഖം കൊണ്ട് ബന്ധിക്കുന്നു. ഓക്കെ. രജോ ഗുണം ഒരാളെ എന്തുകൊണ്ട് ബന്ധിക്കുന്നു? കർമ്മങ്ങൾ. കാമ്യകർമ്മങ്ങൾ കൊണ്ട് ബന്ധിക്കുന്നു. കാമ്യകർമ്മങ്ങൾ കൊണ്ട് ബന്ധിക്കുന്നു. തമോ ഗുണം ഒരാളെ എന്തുകൊണ്ട് ബന്ധിക്കുന്നു? ഉന്മാദം. ജ്ഞാനത്തെ ആവരണം ചെയ്യുന്നു. ഉന്മാദം ഉന്മാദം, കൊണ്ട് അലസത. ബന്ധിക്കുന്നു. അതെ. അപ്പൊ ഇതാണ് ഇത്രയും പറഞ്ഞതിന്റെ ചുരുക്കം. ഒരു വ്യക്തിക്കുള്ളിലുള്ള വ്യക്തിക്കുള്ളിലെ ഗുണത്തിന്റെ മേൽക്കോയ്മയെ തിരിച്ചറിയുന്നു. 10 മുതൽ 13 വരെയുള്ളത്, അതായത് സെൽഫ് ചെക്കിങ്. നമുക്ക് നമ്മളെ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നു. എങ്ങനെ നമ്മളുടെ പ്രവൃത്തിയും ചിന്തയും ഏത് തരത്തിലുള്ളതാണ്? അത് സത്വഗുണ പ്രധാനമാണോ, രജോ ഗുണ പ്രധാനമാണോ, തമോ ഗുണ പ്രധാനമാണോ, അതോ ശരിയായിട്ടുള്ള ശുദ്ധമായിട്ടുള്ള കൃഷ്ണാവബോധത്തിൽ അധിഷ്ഠിതമാണോ എന്ന് ഓരോരുത്തർക്കും ശരിയായിട്ടുള്ള സെൽഫ് ചെക്കിങ് ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കും. അല്ലയോ ഭാരത, ചിലപ്പോൾ സത്വഗുണം രജസ്തമോ ഗുണങ്ങളെ തോൽപ്പിച്ചുകൊണ്ട് മുന്നേറുന്നു. ചിലപ്പോൾ രജസ് തമോ ഗുണങ്ങളെ കീഴടക്കുന്നു. മറ്റു ചിലപ്പോൾ തമസ് രജസ്സുകളെയും ഈ വിധത്തിൽ എപ്പോഴും ആധിപത്യത്തിനുള്ള മത്സരം നിലനിൽക്കുന്നു. അപ്പോൾ ഒരു സത്വഗുണപ്രധാനിയായിട്ടുള്ള ഒരുവൻ വേണമെങ്കിൽ രജോ ഗുണത്തിലേക്കോ തമോ ഗുണത്തിലേക്കോ വഴുതി വീഴാം. അതേപോലെ തന്നെ ഒരു തമോ ഗുണി ചിലപ്പോൾ സത്വഗുണപ്രധാനമായിട്ടും രജോ ഗുണ സമ്മിശ്രമായിട്ടുള്ള അവസ്ഥയിലേക്ക് എത്തിച്ചേരാം. അങ്ങനെ പലതരത്തിലുള്ള മിശ്രമായിട്ടുള്ള ചിന്തകളും അതിനനുസരിച്ചിട്ടുള്ള പ്രവൃത്തികളും ഒരുവൻ ചെയ്തുകൊണ്ടേയിരിക്കുന്നു. അപ്പോൾ പലതരത്തിലുള്ള ചിന്തകളും ത്വരകളും വാസനകളും ഓരോരുത്തർക്കും ഈ ത്രിഗുണങ്ങളെ ആശ്രയിച്ച് വന്നു പോകുന്നു. അതായത് ഈ ക്ലാസ് കേൾക്കുന്ന, അതായത് 19 പേര് കേൾക്കുന്നുണ്ട്, 20 പേര് ഉണ്ട് മൊത്തത്തില്. അപ്പൊ ഈ 20 പേരുടെ ചിന്ത എല്ലാവരും യൂണിക് ആയിരിക്കുമോ? ആണോ? വ്യത്യസ്തമായിരിക്കും. ഈ 20 പേരുടെ ചിന്തയും പ്രവർത്തനവും വ്യത്യസ്തമായിരിക്കും. ഇപ്പൊ എന്റെ ചിന്തയായിരിക്കില്ല നിങ്ങളുടെ ചിന്തയായിരിക്കില്ല, വേറൊരാളുടെ ചിന്തയായിരിക്കില്ല, അങ്ങനെ എല്ലാം വ്യത്യസ്തമായിരിക്കും. അതുകൊണ്ട് തന്നെയും ശരിയായിട്ടുള്ള ചിന്ത, അതനുസരിച്ചിട്ടുള്ള പ്രവൃത്തി എല്ലാം വ്യത്യസ്തമായിരിക്കുന്നു. അതും ഒരിക്കലും യൂണിക് ആവണമെന്ന് നിർബന്ധമൊന്നുമില്ല. അതുപോലെ അതായത് പല നിമിഷത്തിലും മാറി മറയാം. ഒരുത്താൻ ഒരു സമയത്ത് സത്വഗുണത്തിൽ ഇരിക്കുന്ന ഒരു സമയം, ചില അവസ്ഥകളിൽ അത് രജോ ഗുണത്തിലേക്ക് എത്താം, ചില അവസ്ഥകളിലേക്ക് അത് തമോ ഗുണത്തിലേക്ക് എത്താം. എല്ലാം തന്നെ നമ്മൾ ചെയ്യുന്ന കർമ്മത്തിന് അനുസരിച്ചിട്ടുള്ള അതിനനുസരിച്ചിട്ടുള്ള ഒരു ത്വരയായിരിക്കും നമ്മളുടെ ഉള്ളില് വന്നുകൊണ്ടേ ഇരിക്കുന്നത്. അതുകൊണ്ടാണ് ശരിയായിട്ടുള്ള ഒരു അതീന്ദ്രിയ അവസ്ഥയിലേക്ക് എത്തുവാൻ വേണ്ടിയിട്ട് എല്ലാ കർമ്മങ്ങളും ഭഗവാനിലേക്ക് അർപ്പിക്കണം എന്ന് പറയുന്നത്. അപ്പൊ ശരിയായിട്ടുള്ള കർമ്മങ്ങളെല്ലാം തന്നെ ഭഗവത് സേവനമാക്കുമ്പോൾ എന്താണ് ഉണ്ടാകുന്നത്? എന്തുണ്ടാകും? എന്താണ് ഉണ്ടാവുക? കർമ്മങ്ങളെല്ലാം ഭഗവാൻ അർപ്പിക്കുമ്പോൾ എന്ത് സംഭവിക്കും? അതെല്ലാം തന്നെ അകർമ്മമായിട്ട് മാറുന്നു. അപ്പോ ശരിയായിട്ടുള്ള സത്വഗുണം, അതുമാതിരി രജോ ഗുണം, തമോ ഗുണ അവസ്ഥകളെല്ലാം എവിടെ നിന്നാണ് വരുന്നത്?
മഹാമായയിൽ നിന്നാണ് വരുന്നത്. ആ ത്രിഗുണങ്ങളിൽ നിന്നാണ് വരുന്നത്. ഈ ത്രിഗുണങ്ങൾ എവിടെ നിന്നാണ് വരുന്നത്? പ്രകൃതിയിൽ പ്രകൃതിയിൽ നിന്ന്. പ്രകൃതി തന്നെയാണ് ദേവി ഭഗവതി. അപ്പോ ഈ ആ ആ ദേവി ആ പ്രകൃതി എവിടെ നിന്നാണ് വരുന്നത്? ഭഗവാനിൽ നിന്ന്. ഭഗവാനിൽ നിന്നാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഇത്രയും വരുന്ന ആ അവസ്ഥകളെല്ലാം തന്നെ നമ്മൾ ഈ കിട്ടിയിരിക്കുന്ന കർമ്മങ്ങളും ആ കർമ്മത്തിന് മുന്നോടിയായിട്ടുള്ള ചിന്തകളും എല്ലാം തന്നെ ആ ഭഗവാനിലേക്ക് അർപ്പിക്കുമ്പോൾ എന്താണ് ഉണ്ടാവുക? എന്ത് സംഭവിക്കും? അകർമ്മമായി മാറും. സർവവും അകർമ്മമായിട്ട് മാറുന്നു. അത് ആ സേവ ആ പ്രവർത്തനം അതീന്ദ്രിയമായിട്ട് മാറുന്നു. അപ്പോൾ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഒരുത്തന് ദാനം ചെയ്യുകയാണ്. ഒരാൾക്ക് കുറച്ച് കാശോ എന്തെങ്കിലും കൊടുക്കുകയാണ് ഒരവസ്ഥ. അപ്പൊ അതൊരു കർമ്മമാണ്. ഈ കർമ്മം എങ്ങനെ അതീന്ദ്രിയമാക്കി മാറ്റാൻ വേണ്ടിയിട്ട് സാധിക്കും? ഭഗവാന് വേണ്ടിയാണ് അത് ചെയ്യുന്നത്. ഭഗവാന് വേണ്ടിയിട്ടാണ്. നമ്മൾ ഒരു വ്യക്തിക്ക് കുറച്ച് കാശ് കൊടുക്കുകയാണ് ഒരു സമയം. അപ്പൊ അത് അകർമ്മമായിട്ട് മാറാൻ വേണ്ടിയിട്ട് എന്താ ചെയ്യുക? ഭഗവാൻ അർപ്പിച്ചുകൊണ്ട് ചെയ്യും. ഭഗവാൻ അർപ്പിച്ചുകൊണ്ട് ചെയ്യും. അതായത് ഭഗവാന്റെ ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിച്ചുകൊണ്ടും ഭഗവാനെ സ്മരിച്ചുകൊണ്ടും ചെയ്യുക. അങ്ങനെ വരുമ്പോൾ അത് അകർമ്മമായിട്ട് മാറുകയും അത് അതിൽ നിന്ന് വരുന്ന ആ പാപ പ്രതികരണങ്ങൾ ഒന്നും തന്നെ ആ വ്യക്തിയെ ബാധിക്കാതിരിക്കുകയും ചെയ്യുന്നു. ദാനം ചെയ്യുമ്പോഴും പാപ പ്രതികരണം ഉണ്ടാവും. ഉണ്ടാവും. അതാണല്ലോ മുമ്പ് പറഞ്ഞത്. ഒരാള് സത്വഗുണപ്രധാനിയായിട്ടുള്ള ഒരു വ്യക്തി വിവേകം മൂലം വളരെയധികം വിവേകശാലിയായിട്ടുള്ള ഒരു വ്യക്തി ആയിരിക്കും സത്വഗുണപ്രധാനിയായിട്ടുള്ള ഒരു വ്യക്തി. ആ വ്യക്തി വളരെയധികം ജ്ഞാനത്തിനെ കുറിച്ചും പുണ്യത്തെ കുറിച്ചും പാപത്തെക്കുറിച്ചും വളരെ വ്യക്തമായിട്ടുള്ള അറിവ് ഒരു സത്വഗുണപ്രധാനിയായിട്ടുള്ള വ്യക്തിക്ക് ഉണ്ടാകും. അപ്പോ അതിനനുസരിച്ച് ആ വ്യക്തി എന്ത് ചെയ്യും? പലവിധ പുണ്യപ്രവർത്തികളും ചെയ്യുന്നു. അതായത് ദേവാരാധന, ദാനം, തീർത്ഥയാത്ര ഇതെല്ലാം ചെയ്തുകൊണ്ടേയിരിക്കുന്നു. അപ്പോൾ ഇതെല്ലാം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഒരു സത്വഗുണപ്രധാനി ദാനം ചെയ്യുമ്പോൾ എന്തായിരിക്കും അതിന്റെ ഫലം വരിക? പുണ്യഫലം. അവർക്ക് പുണ്യഫലം. അതായത് അവർക്ക് ഭഗവത് സേവനമല്ല വരുന്നത്, മറിച്ച് അവർക്ക് സുഖത്തിന് വേണ്ടിയിട്ടും ഭോഗത്തിന് വേണ്ടിയിട്ടും, അതായത് പിന്നീടും സുഖജീവിതം തന്നെയാണ് അവർ ആശിക്കുന്നത്. അതിനു വേണ്ടിയിട്ടാണ് ഇത്തരത്തിലുള്ള പുണ്യപ്രവർത്തികൾ ചെയ്യുന്നത്. അപ്പൊ അതിനനുസരിച്ച് അവർക്ക് എന്ത് ലഭിക്കും? പുണ്യപ്രവൃത്തി ലഭിച്ചേക്കാം. പക്ഷെ ഒരു ദാനം ചെയ്യുമ്പോൾ വളരെയധികം ശ്രദ്ധിക്കണം. എന്ന് പറഞ്ഞാല് ആ ദാനം വാങ്ങുന്ന വ്യക്തി ഒരു ദുഷ്ടനാണോ ഒരു വികർമ്മിയാണെങ്കിൽ ഈ വ്യക്തി കൊടുത്ത ആ ദാനം എന്തായി മാറും? അത് വികർമ്മമായിട്ട് മാറും. ആ ദാനം കൊടുത്ത വ്യക്തിയെ തന്നെ അധപ്പതിപ്പിക്കാൻ അത് ഉപകരിക്കുന്നു. മനസ്സിലായോ? അതുകൊണ്ടാണ് ദാനം കൊടുക്കുമ്പോൾ വളരെയധികം സൂക്ഷിക്കണം എന്ന് പറഞ്ഞത്. അതായത് ആ വ്യക്തി നല്ലതായിരിക്കും, സത്വഗുണപ്രധാനിയായിരിക്കും. പക്ഷെ അത് വാങ്ങുന്ന ആള് എങ്ങനെയുള്ളതാണെന്നുള്ളത് ചിലപ്പോൾ അറിയണമെന്നുണ്ടാവില്ല. മനസ്സിലായില്ലേ? ഉത്തമ പാത്രത്തിലെ ഒരാൾക്ക് ഭിക്ഷ കൊടുക്കാവുന്നതാണ് കണക്ക്. അതായത് വരുന്ന വ്യക്തി ദാനം ഏത് വിധത്തിലാണോ അത് യൂട്ടിലൈസ് ചെയ്യുന്നത് ആ പണം, അപ്പൊ അതിന്റെ ഒരു ഫലവും ആർക്ക് ലഭിക്കും? കൊടുത്ത ആൾക്ക് വരും. അപ്പോ ചിലപ്പോ അത് ദോഷത്തിനും കാരണമാകാം. എങ്കിൽ പോലും നമ്മള് ദേശകാല പാത്രങ്ങൾ ഒന്നും നോക്കാതെ ഒരുവന് ദാനം കൊടുക്കുകയാണെങ്കിൽ, ആ ഭഗവത് സ്മരണയോടുകൂടി കൊടുക്കുകയാണെങ്കിൽ അതിൽ നിന്ന് വരുന്ന സുഖമോ പാപ പ്രതികരണങ്ങളോ ഒന്നും തന്നെ കൊടുത്ത വ്യക്തിയെ ബാധിക്കുന്നില്ല. അപ്പോൾ ചിലപ്പോൾ നമ്മളുടെ വീടുകളിലൊക്കെ പറഞ്ഞേക്കാം സന്ധ്യ നേരത്ത് കൊടുക്കരുത്, അല്ലെ? കേട്ടിട്ടില്ലേ?
ഉച്ചയ്ക്ക് ഉച്ചയ്ക്ക് കൊടുക്കരുത്, സന്ധ്യ നേരത്ത് കൊടുക്കരുത്, ചൊവ്വാഴ്ച കൊടുക്കരുത്, വെള്ളിയാഴ്ച കൊടുക്കരുത്, ഇന്ന വ്യക്തിക്ക് കൊടുക്കരുത്, അങ്ങനെ ഇങ്ങനെ കുറെ റെസ്ട്രിക്ഷൻസ് ദാനത്തിന് വച്ചതായിട്ട് നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷെ അതെല്ലാം കൊടുക്കാം. എങ്ങനെ കൊടുക്കാം? ഭഗവാനെ അർപ്പിച്ചു. അതെ. ഭഗവത് സ്മരണയോട് കൂടിയിട്ട് നമ്മൾ കൊടുക്കുകയാണെങ്കിൽ പിന്നെ ദേശകാല പാത്രങ്ങളൊന്നും നോക്കേണ്ടതായിട്ട് ഇല്ല. ഭഗവത് സ്മരണയോട് കൂടിയിട്ട് നമ്മൾ കർമ്മം ചെയ്യുമ്പോൾ ആ കർമ്മമെല്ലാം തന്നെ നമ്മൾ അകർമ്മമായിട്ട് വരുന്നു. അത്തരത്തിലുള്ള ആ കർമ്മത്തിന് പുണ്യവും ഇല്ല, പാപവും ഇല്ല. മനസ്സിലായോ? ഹരേ കൃഷ്ണ. അപ്പൊ ഇന്നത്തെ ക്ലാസ് കഴിഞ്ഞു. അടുത്ത ദിവസം വ്യാഴാഴ്ച തുടരും. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാസിന്ധുഭ്യശ്ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവവൃന്ദ की जय. श्रीला प्रभुपाद की जय. जय जय प्रमानंदे. हरि हरि बोल. हरे कृष्णा.